ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നാച്ചുറൽ ഗാർഡൻ. ഇതെന്താണെന്നറിയോ? ഇതാണ് വിക്സ് തുളസി. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള നല്ലൊരു ഔഷധമായിട്ടുള്ള വിക്സ് തുളസിയുടെ വീഡിയോ ആയിട്ടാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാവുന്ന തുളസിയാണെന്നുള്ളത്. പക്ഷെ ഇത് സാധാരണ തുളസി അല്ല കേട്ടോ. ഇതിന്റെ സ്മെല്ല് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ വിക്സിന്റെ അതേ സ്മെല്ലാണ്. ഒരു കണക്കിന് നോക്കുമ്പോൾ ശരിക്കും വിക്സിനേക്കാളും സ്മെല്ലാണെന്ന് പറയാം. അത്രയ്ക്ക് സ്മെല്ലുള്ള ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിക്സിന്റെ ആവശ്യമേ വരുന്നില്ല. കാരണം വിക്സ് ഉണ്ടാക്കുന്നത് തന്നെ ഈ ഒരു ചെടിയിൽ നിന്നാണ്. അത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പറയാൻ കാരണം. വിക്സിന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ഉള്ളൊരു സംശയം ഇത് കർപ്പൂര തുളസിയാണോ എന്നുള്ളതാണ്. പക്ഷെ ഇത് കർപ്പൂര തുളസി അല്ല, അത് വേറെയാണ്. മൗത്ത് ഫ്രഷ്നർ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ വിക്സ് തുളസി. മെന്തോൾ ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ്. മൗത്ത് ഫ്രഷ്നർ എന്നറിയപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ 1-2 ഇല വായിലിട്ടിട്ട് ചവയ്ക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വായിൽ ദുർഗന്ധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടും. തലവേദനയ്ക്ക് ഇതിന്റെ 5-6 ഇല നുള്ളി എടുത്തിട്ട് നല്ലോണം തിരുമ്പിയതിനു ശേഷം നെറ്റിയുടെ 2 ഭാഗത്ത് ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ തലവേദന മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിന്റെ 1-2 ഇല ചവച്ചിറക്കിയാൽ തന്നെ തൊണ്ടവേദനയും മാറിക്കിട്ടും. നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ 3-4 ഇല ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചുക്ക് കാപ്പിനേക്കാളും ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ചുക്ക് കാപ്പിയിൽ നിന്ന് കിട്ടുന്നതാണ്. ആവി പിടിക്കുമ്പോൾ കുറച്ച് വിക്സ് തുളസിയുടെ ഇല ഇട്ടിട്ട് ആവി പിടിക്കാന്നുണ്ടെങ്കിൽ വിക്സിൽ നിന്നും കിട്ടുന്ന അതേ പവർ നമുക്ക് വിക്സ് തുളസിയുടെ ഇലയിൽ നിന്നും കിട്ടുന്നതാണ്. ഇതിന്റെ ഇല വെറുതെ ഒന്ന് ചവച്ചിറക്കിയാൽ തന്നെ ഗ്യാസിനും ദഹനത്തിനും ഒക്കെ നല്ലതാണ്. ഈ ചെടിയെ നമുക്ക് വെയിലത്തും വളർത്താൻ പറ്റും, അതുപോലെ തന്നെ തണലത്തും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. രണ്ടായാലും ഈ ചെടിക്ക് ഒരു കേടും സംഭവിക്കില്ല. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സാധാരണ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഡെയിലി ഒരു വട്ടം നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലാതെ എളുപ്പമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഇതിന് പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് മണ്ണും മണലും ചകിരിച്ചോറും ചാണകപ്പൊടിയും തന്നെയാണ് നല്ലത്. ഇതിന്റെ ഇല 5-6 മണിക്കൂർ വെയിലത്തിട്ടിട്ട് നന്നായി ഉണക്കി പൊടിച്ചിട്ട് എടുത്തു വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ചായ ഉണ്ടാക്കുമ്പോഴും പിന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കുന്നതിലൊക്കെ ഇട്ടിട്ട് കുടിക്കുകയെന്നുണ്ടെങ്കിൽ ശരീരത്തിന് വളരെ നല്ലൊരു ഔഷധമാണിത്. ആവി പിടിക്കാൻ പറ്റാത്തവർക്ക് ആവി പിടിക്കുന്നതിന് പകരമായിട്ട് ഇതിന്റെ 4-5 ഇല രാവിലെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറാൻ നല്ലതാണ്. ആവി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് വേണം നമ്മൾ ഇതിന്റെ ഇല ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ ഇല ഇട്ടുകൊണ്ട് വെള്ളം തിളപ്പിക്കരുത്. അപ്പോൾ ഇലയുടെ പോഷകങ്ങൾ നമുക്ക് കിട്ടാതെ വരും. അപ്പൊ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഇതിന്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വേര് പിടിപ്പിച്ചിട്ട് നമുക്ക് പുതിയ തൈക്കളൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ സ്റ്റെം കട്ടിങ്ങിലൂടെയും നമുക്ക് പുതിയ തൈക്കളൊക്കെ ഉണ്ടാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിന്റെ ഒരു തൈയെങ്കിലും വീട്ടിൽ വളർത്താനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആയുർവേദ ഔഷധമാണിത്. ഈ വീഡിയോയിൽ കാണുന്ന വിക്സ് തുളസിയുടെ പ്ലാന്റ്സുകളെല്ലാം എൻ്റെ അടുത്ത് സെയിലിനുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വിക്സ് തുളസിയോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വിക്സ് തുളസിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറി ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും എന്റെ കൂട്ടുകാരൊന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. പിന്നെ എന്തെങ്കിലും കമന്റ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ബൈ.